പണ്ട് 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 ഞാൻ ദുബായിൽ കപ്പലിറങ്ങിയ സമയത്തെ എനിക്കൊരു ബിരിയാണിയോ നെയ്ച്ചോറോ ഒന്നും ഫുള്ളായിട്ട് അങ്ങോട്ട് അറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്നാലോ തോൽവി ഇട്ട് സമ്മതിക്കാനും വയ്യ. ഇതിപ്പോൾ ഈ ചോറുണ്ടാക്കി എടുക്കാന്നല്ലാണ്ട് ഇത് കഴിഞ്ഞിട്ടുള്ള മസാല പ്രയോഗങ്ങളൊന്നും നമുക്കറിയില്ല. മാനം കപ്പൽ കയറാതിരിക്കാൻ നമ്മൾ കുറച്ച് സവാള അങ്ങ് വഴറ്റി വെളിച്ചെണ്ണയിലേ കുറച്ച് എഗ്ഗെല്ലാം ഇട്ട് കൊടുത്ത് പൊട്ടിച്ചങ്ങ് ഇട്ട് കൊടുത്ത് കുരുമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് ഇനിയിപ്പോൾ എന്താ നന്നായി അങ്ങോട്ട് ചിക്കി വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ സ്പെഷ്യൽ റൈസിലേക്ക് ഇതങ്ങോട്ട് ഒരു മിക്സ് ചെയ്യുക. എൻ്റെ പൊന്നെ, ബിരിയാണിയൊക്കെ എപ്പോൾ വേണേലും ആർക്ക് വേണേലും ഉണ്ടാക്കിക്കൂടെ എന്നും പറഞ്ഞ് ചേട്ടനങ്ങ് കൊടുക്കും. അപ്പോൾ ഇനി നമ്മുടെ കഥ തന്തുവിലേക്ക് കിടക്കാം. അപ്പം നമുക്കുണ്ടാക്കാം ഞാനന്ന് ചേട്ടനെ പറ്റിച്ചുകൊണ്ടിരുന്ന ആ കൈമാ റൈസ്. അപ്പോൾ നമ്മുടെ കുക്കർ ചൂടായി വരുമ്പം ബട്ടറോ ഇനിയിപ്പോൾ അതല്ല നെയ്യോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ഇട്ട് വറുത്തെടുത്തതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുക. ഒന്ന് വഴണ്ട് വരുമ്പം അരി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കുക്കർ ക്ലോസ് ചെയ്ത് മാറി നിന്ന് വിസിലടുപ്പിക്കുക.